ഒരിക്കൽ വളരെ തിരക്കേറിയ ഒരു ബസ്സിൽ ഒരു പെൺകുട്ടി യാത്ര ചെയ്യുകയായിരുന്നു. സീറ്റിൽ ഒറ്റയ്ക്കിരുന്നു. യാത്രാമധ്യേ കുറെ ഭാണ്ഡക്കെട്ടുകളും കയ്യിൽ വെച്ച് ഒരു വൃദ്ധ വാഹനത്തിൽ കയറി. അവർ വലിയ ഒന്നിലധികം ഭാണ്ഡക്കെട്ടുകളുമായി ആ സീറ്റിലിരിക്കുന്ന പെൺകുട്ടിയുടെ അടുത്തു വന്നിരുന്നു. കുറെ ഭാണ്ഡക്കെട്ടുകൾ അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ സീറ്റിന്റെ നടുവിൽ വെച്ച്, ഒരു ഭാണ്ഡക്കെട്ടും മടിയിൽ വെച്ച്, മറ്റൊരു ഭാണ്ഡക്കെട്ട് മുമ്പിൽ കാല് വെക്കുന്നതിന്റെ ഭാഗത്തും വെച്ച്. ഇടയിൽ കയറിയ ഈ വൃദ്ധയുടെ ഭാണ്ഡക്കെട്ടുകളുടെ ഇടയിൽ നേരെ ചൊവ്വ ഇരിക്കാൻ കഴിയാതെ ഈ പെൺകുട്ടി ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചു മെല്ലെ ഒന്നും മിണ്ടാതെ സീറ്റിലേക്ക് ഇങ്ങനെ ഒതുങ്ങിയിരുന്നു. ഈ ഭാണ്ഡക്കെട്ടുകളിടയിൽ നേരെ ചൊവ്വെ ശരിയാവണ്ണം ഇരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകളും പ്രയാസവും ഒക്കെ സഹിച്ചു നിശബ്ദയായിരിക്കുന്ന ആ പെൺകുട്ടിയോട് അടുത്തിരുന്ന ഒരു യാത്രക്കാരി ചോദിച്ചു, അത്ര എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? ഈ വൃദ്ധയുടെ ഭാണ്ഡക്കെട്ടുകൾ നിങ്ങൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുമ്പോ ആ മടിയിലും സൈഡിലും വെച്ചിരിക്കുന്ന ഭാണ്ഡക്കെട്ടുകളെടുത്ത് താഴെ വെക്കാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ? എന്തിനാണ് ഇതെല്ലാം ഈ ഉപദ്രവമൊക്കെ സഹിച്ച് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ പെൺകുട്ടി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടി വളരെ അർത്ഥവത്തായ ഒരു മറുപടിയാണ്. ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ എന്തിനാണ് ഈ പാവപ്പെട്ട വൃദ്ധയോട് വെറുതെ കലഹിക്കുകയും ഞാൻ അവരോട് വഴക്കിടുകയും ചെയ്യുന്നത്? ഞാൻ തൊട്ടടുത്ത സമയത്ത് ഞാൻ ഇറങ്ങാനുള്ളതാണ് ബസ്സിൽ നിന്ന്. ഒരൽപ്പം കഴിയുമ്പോൾ അവസാനിക്കാനുള്ള യാത്രയാണ് എന്റേത്. അതുകൊണ്ട് അല്പസമയം കഴിഞ്ഞാൽ അവസാനിക്കാനുള്ള എന്റെ ഈ യാത്രയിൽ അല്പനേരം ഈ ബുദ്ധിമുട്ട് സഹിക്കുന്നതിൽ എനിക്ക് വൈമനസ്യമൊന്നുമില്ല എന്ന പെൺകുട്ടി മറുപടി പറഞ്ഞു. അത്ര യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, നമ്മളെല്ലാം വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു യാത്രയിലെ യാത്രികരാണ് നാം. ഇടതുഭാഗത്തോ വലതുഭാഗത്തേക്കോ നോക്കി പരിഭവിക്കുവാനോ പരിതപിക്കുവാനോ വൈരാഗ്യത്തോടെ നോക്കുവാനോ വെല്ലുവിളിക്കുവാനോ ഒന്നിനും കഴിയാതെ വളരെ തൊട്ടടുത്ത് തന്നെ അവസാനിക്കേണ്ട ഒരു യാത്രയിലെ യാത്രികരാണ് ഈ ഭൂമി ലോകത്ത് മുഴുവൻ മനുഷ്യരും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഇങ്ങനെ ഒരു ചിന്തയുണ്ടായാൽ അടുത്ത സമയത്ത് അവസാനിക്കാൻ പോകുന്ന ഈ യാത്രയിൽ ഞാൻ എന്തിന് മറ്റൊരാളെ ദുഃഖിപ്പിക്കണമെന്ന ഒരു ചിന്ത നമ്മുടെ ഈ ഭൂമിയുടെ മുകളിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യന്റെയും മനസ്സിലുണ്ടായാൽ യഥാർത്ഥത്തിൽ ഈ ഭൂമി തന്നെ മറ്റൊരു സ്വർഗമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏത് സമയത്തും മരണദൂതൻ വരുമെന്നറിയാതെ, എപ്പോഴാണ് വരുന്നതെന്നറിയാതെ മലയാളത്തിന്റെ മഹാസാഹിത്യകാരൻ MT വാസുദേവൻ നായർ അദ്ദേഹത്തിന്റെ മഞ്ഞ് എന്ന നോവലിൽ സൂചിപ്പിച്ചതുപോലെ, രംഗബോധമില്ലാത്ത കോമാളി ഏത് സമയത്താണ് കയറി വരേണ്ടതെന്നറിയാതെ യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ മനുഷ്യ ജീവിതത്തിന്റെ സുഖാസ്വാദനങ്ങളുടെ ഇടയിലോട്ട് കടന്നു വരുന്ന മരണദൂതൻ എപ്പോഴാണ് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത് എന്ന് മരണം കാത്തു നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനാണ് മറ്റൊരാളോട് പിണങ്ങുന്നത് എന്ന ചോദ്യം വളരെയേറെ പ്രസക്തമാണ്. ഈ ചോദ്യം അഭിനവകാല ലോകത്തിന്റെ മുമ്പിൽ മുടങ്ങി കേൾക്കേണ്ട ചോദ്യമാണ്. ഈ ഭൗതികമായ ജീവിതത്തെ ഒരു യഥാർത്ഥ ബുദ്ധിമാനായ മനുഷ്യൻ വിലയിരുത്തിയാൽ ആ ചിന്തകൾക്കപ്പുറം അവന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരം ഇത് തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ, ഈ നിമിഷമല്ലെങ്കിൽ അടുത്ത നിമിഷം അവസാനിക്കാൻ പോകുന്ന ചലനമറ്റ് ചേതനയനുസരിച്ച് ചേതനയെട്ട് മൂന്ന് തുണികളിൽ പൊതിഞ്ഞ് ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകുന്ന വളരെ നൈമിഷികമായ ആകസ്മികതകളുടെയും യാദൃച്ഛികതകളുടെയും ഇടയിലൂടെ ജനനമൃതികളുടെ ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെ നടന്നു പോകുന്ന യാതൊരുവിധ ഗ്യാരണ്ടിയില്ലാത്ത ജീവിതമാണ് മനുഷ്യ ജീവിതം, ഈ ഭൂമിയുടെ മുകളിലെ ജീവിതം. ഈ ഭൂമിയുടെ മുകളിലെ ജീവിതത്തിനാണ് നാം ദുനിയാവിലെ ജീവിതം എന്ന് സാങ്കേതികമായി നമ്മൾ പലപ്പോഴും പറയുക. ഈ ഭൂമിയുടെ മുകളിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന, നമ്മുടെ ശരീരം കൊണ്ട് ആസ്വദിക്കുന്ന, നമ്മുടെ ഹൃദയം ഏതിനു വേണ്ടി കൊതിക്കുന്നുവോ
അതിനെ കൈപ്പിടിയിൽ ഒതുക്കി ശരീരം പരമാവധി ആസ്വദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജീവിതത്തിനാണ് നാം ദുനിയവിയായ ജീവിതം എന്ന് പറയുക. നമ്മുടെ കണ്ണുകൾക്ക് കാണാത്ത, നമ്മുടെ ശരീരത്തിന് പരിചയമില്ലാത്ത അനന്യ സാധാരണമായ അഭൂമികമായ ഒരു ലോകത്തിന്റെ മുമ്പിൽ, ഇതേവരെ കാണാത്ത ഒരു ലോകത്തിന്റെ പ്രതീക്ഷകളോടെ ഈ ഭൂമിയുടെ മുകളിൽ ജീവിക്കുന്നതിനാണ് ആഖിറത്തിന് വേണ്ടിയുള്ള ജീവിതം എന്ന് നാം പറയുക. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവന്റെ ജീവിതത്തെ നമ്മൾ സ്വാഭാവികമായി രണ്ട് ഘട്ടങ്ങളായിട്ടാണ് വേർതിരിക്കുക. ഒന്ന് ഭൗതിക ജീവിതം, മറ്റൊന്ന് പാരത്രിക ജീവിതം. ഈ രണ്ട് ജീവിതമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം. എന്നാൽ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഭൗതികമായ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനാണ്. നമ്മൾ ഓരോ ദിവസവും നമ്മുടെ മനസ്സും ശരീരവും വെമ്പുന്നത് നാം ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാനാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ ആഖിറത്തെയും ഈ ദുനിയാവിനെയും സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വതആല, അവനാണല്ലോ സ്വർഗത്തെ സൃഷ്ടിച്ചത്, അവനാണല്ലോ നരകത്തെ സൃഷ്ടിച്ചത്, അവനാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്, അവനാണല്ലോ സൂര്യനെ പടച്ചത്, അവനാണല്ലോ ആകാശ ലോകങ്ങളെ സംവിധാനിച്ചത്. ഇതിനെ എല്ലാത്തിനെയും, കാണുന്ന ലോകത്തെയും കാണാത്ത ലോകത്തെയും സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ യഥാർത്ഥ ജീവിതത്തെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞത് ഭൗതികമായ ജീവിതത്തെ കുറിച്ചല്ല, പരലോക ജീവിതത്തെ കുറിച്ചാണ്. ഏറ്റവും യഥാർത്ഥ ജീവിതം, യാഥാർത്ഥ്യമുള്ള ജീവിതം, ഏറ്റവും വലിയ നന്മകളുടെ കേദാരമായ ജീവിതം ഏതെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് പാരത്രിക ലോകത്തെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ചാണ്. മരണത്തിന് മുമ്പുള്ള ഒരു ജീവിതത്തെ യഥാർത്ഥത്തിൽ ഒരു ജീവിതമായി അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടേയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അല്ലാഹുവിന്റെ ഖുർആൻ മുഴുവനെ നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ ഈ ജീവിക്കുന്ന 60-70 വയസ്സിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഈ ഭൗതികമായ ജീവിതത്തെ അല്ലാഹുവിന്റെ ഖുർആൻ ഒരു ജീവിതമായിട്ട് തന്നെ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഈ പെടാപ്പാട് മുഴുവനെ പെടുന്നത് ഖുർആൻ ഒരു ജീവിതമായിട്ട് തന്നെ ഗണിക്കാത്ത ഇതിനു വേണ്ടിയാണ്. ഖുർആൻ മുഴുവനെ നിങ്ങൾ പരതി നോക്കി, ഒരിടത്തും ഈ ദുനിയാവിന്റെ ജീവിതത്തെ അല്ലാഹുവിന്റെ ഖുർആൻ ഒരു ജീവിതമായി പറഞ്ഞിട്ടില്ല. അവിടെയൊക്കെ ജീവിതമായി പറഞ്ഞത് ആഖിറത്തെയാണ്. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാമയും പറയുന്നു ഉറക്കെ ഇങ്ങനെ ഇരുന്നിട്ടാണ് കേൾക്കുക, അല്ലാഹു ദുനിയാവിന്റെ ജീവിതത്തെ പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, നമുക്ക് ആലോചിച്ചു നോക്കാൻ അല്ലാഹുവിന്റെ ഖുർആനുമായി നമ്മുടെ ബന്ധം എത്രയോ തുലോം തുച്ഛമാണ്. ഒരൊറ്റ ആയത്ത്, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു ആയത്ത്, ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവർക്കും വളരെ ചിരപരിചിതമായ, നാം എപ്പോഴും പാരായണം ചെയ്യുന്ന വിശുദ്ധമായ ഖുർആനിന്റെ ഒരു ചെറിയ സൂറത്തുണ്ട്, സൂറത്തുൽ മുൽക്ക് എന്നാണ് അതിന്റെ പേര്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല എപ്പോഴും പാരായണം ചെയ്യണമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പ്രേരിപ്പിക്കുകയും സ്ഥിരമായി മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന് മരണശേഷമുള്ള ഖബറിന്റെ ആദ്യ രാത്രിയിൽ അവന്റെ മണ്ണറയിൽ പ്രകാശം ലഭ്യമാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ് പ്രേരിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ആ സൂറത്തുൽ മുൽക്കിന്റെ പ്രത്യേകത തന്നെ അത് പാരായണം ചെയ്യുന്നവന് മരണശേഷമുള്ള ലോകത്തിൽ അവനത് കൂട്ടായിരിക്കുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതന്ന ആ വിശുദ്ധമായ ഖുർആന്റെ സൂറത്തുൽ മുൽക്ക് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ
മനുഷ്യ ജീവിതത്തിന്റെ ഘടനകളെ തന്നെ മാറ്റിമറിക്കുന്ന, അവന്റെ ജീവിതത്തിന്റെ ധാർമ്മികമായ മൂല്യങ്ങളുടെ വിളനിലത്തിലൂടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. രണ്ടേ രണ്ടായത്തുകള ഖുർആന്റെ സൂറത്തുൽ മുൽക്കിന്റെ ആദ്യ ഭാഗത്ത് അല്ലാഹു പറയുകയാ. അല്ലാഹു പറയുന്ന രാജ്യമേതെന്നറിയോ? തബാറകല്ലദി, നിന്റെ രക്ഷിതാവായ അല്ലാഹു എത്രയോ പരിശുദ്ധനാണ്. തബാറകല്ലദി, അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാണ് തമ്പുരാനെ. എല്ലാ സ്തുതി കീർത്തനങ്ങളും നിനക്കാണ് അല്ലാഹുവേ. അല്ലാഹുവേ എല്ലാ അപദാനങ്ങളും നിന്റെ മുമ്പിലാണ്. എന്തിനാണ് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നതെന്നറിയുമോ? എന്തിനാണ് നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നതെന്നറിയുമോ? ബാങ്ക് വിളിക്കുന്ന നേരത്തൊക്കെ അല്ലാഹു അക്ബർ, അവനാണ് വലിയവൻ, അവനാണ് വലിയവൻ എന്ന് പറയുന്നത്. ബാങ്ക് കേട്ട് നിസ്കാരം കഴിയുമ്പോ അല്ലാഹു അക്ബർ. അല്ലാഹുവേ ലോകത്തുള്ള കോടാനു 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 കോടി ജനങ്ങൾ രാപ്പകലുകളില്ലാതെ നിനക്ക് തസ്ബീഹ് ചെയ്യുന്നത് എന്തിനെന്നറിയുമോ? പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും മാനവരാശി മുഴുവനും നിന്റെ സ്തുതി കീർത്തനം പറയുന്നത് എന്തിനെന്നറിയുമോ? മനുഷ്യൻ മാത്രമല്ല, പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും മരച്ചില്ലകളിലിരിക്കുന്ന ചലയ്ക്കുന്ന കുരുവികളും പാട്ടുപാടുന്ന കുയിലുകളും അങ്ങകലെ പറന്നു പോകുന്ന ദേശാടന കിളികൾ പോലും അല്ലാഹുവേ പാടുന്നത് നിന്റെ തസ്ബീഹാണ്. എല്ലാ വസ്തുക്കളും അല്ലാഹുവിനെ തസ്ബീഹ് പറയുകയാണ്. പടച്ച തമ്പുരാനെ സ്തുതിക്കാത്ത ജീവജാലങ്ങൾ ലോകത്തില്ല. തങ്ങൾക്ക് ജീവൻ തന്ന, തങ്ങൾക്ക് ഭക്ഷണം തന്ന, തങ്ങൾക്ക് വായു തന്ന, എല്ലാം തങ്ങൾക്ക് വാരിക്കോരി തന്ന ജഗന്നിയന്താവായ പടച്ച റബ്ബിനെ സ്തുതിക്കാത്ത ഒരു ജീവജാലങ്ങളും ലോകത്തില്ല. അല്ലാഹുവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നത് എന്തിനെന്നറിയുമോ? നിന്റെ കയ്യിലാണ് അധികാരം അല്ലാഹുവേ. എല്ലാത്തിന്റെയും അധികാരം നിന്റെ കയ്യിലാണ് നമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളുടെ അധികാരം നിന്റെ കയ്യിലാ. അല്ലാഹുവേ അധികാരങ്ങളുടെ എല്ലാം ഉടമസ്ഥൻ നീയാണ് റബ്ബേ. പടച്ചവനെ നീയാണ് അധികാരം നൽകുന്നത്. സൂര്യനെ പടച്ചതു നീ, സൂര്യനെ ചലിപ്പിച്ചതു നീ, ചന്ദ്രനെ സൃഷ്ടിച്ചതു നീ, അതിന് പുഞ്ചിരി കൊടുത്തതു നീ. അല്ലാഹുവേ ഈ കടലുകൾക്ക് തിരമാലയെ കൊടുത്തതും നീയാണ് റബ്ബേ. ഈ ഭൂമിയിൽ ഇതിനെയെല്ലാം നിറച്ചതും നീയാണ് റബ്ബേ. അല്ലാഹുവേ നീ ഇല്ലെങ്കിൽ ഞങ്ങളില്ലല്ലോ, നീ ഇല്ലെങ്കിൽ ആകാശം ഇല്ല റബ്ബേ, നീ ഇല്ലെങ്കിൽ ഭൂമിയില്ല റബ്ബേ, നീ ഇല്ലെങ്കിൽ ജീവനില്ല റബ്ബേ, നീ ഇല്ലെങ്കിൽ ഈ അഖില ലോക ബ്രഹ്മാണ്ട കടാകത്തിന് നിലനിൽപ്പില്ല അല്ലാഹ്. എല്ലാത്തിനെയും അധികാരം നിന്റെ കയ്യിൽ മാത്രമാണ് തമ്പുരാനെ. അല്ലാഹുവേ നീ എല്ലാത്തിനും കഴിവുള്ളവനാണല്ലോ, നിനക്ക് കഴിയാത്തതൊന്നുമില്ല റബ്ബേ. അയ്യൂബിന് പീഠം മാരക രോഗത്തിന് വെറും പച്ചവെള്ളം കൊണ്ട് ശമനം കൊടുത്തത് നീയാണ്. അല്ലാഹുവേ സചേതനമല്ലാത്ത കരിമ്പാറക്കെട്ടിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്തെ സൃഷ്ടിച്ചത് നീയാണ് റബ്ബേ. ശൂന്യാകാശത്തിന് വിഭവ സമൃദ്ധമായ ഭക്ഷണ തളികകൾ ഇറക്കിയത് നീയാണ് അല്ലാഹ്. അല്ലാഹുവേ നിനക്ക് കഴിയാത്തതൊന്നുമില്ല റബ്ബേ എന്നല്ലാഹുവിനോട് പരമാധികാരത്തെ മുഴുവനും വകവെച്ചു കൊടുത്തിട്ട് അല്ലാഹു അവനെ പരിചയപ്പെടുത്തുകയാണ്. അല്ലദീ, അല്ലാഹു ആരെന്നറിയുമോ? അല്ലദീ, അല്ലാഹു ആരെന്നറിയുമോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ, അല്ലദീ ഖലഖൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ ശ്രദ്ധിച്ച് കേൾക്കണേ, അല്ലാഹുവിനെ പരിചയപ്പെടുത്തുമ്പോ അല്ലാഹു പറഞ്ഞ അല്ലദീ ഖലഖൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്. വൽഹയാത്ത, അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചത്. യഥാർത്ഥത്തില് പറയേണ്ടത് അവനാണ് ജീവിതത്തെ സൃഷ്ടിച്ചത്, അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്. തിരിച്ചാണ് പറയേണ്ടത്, ജീവിതം കഴിഞ്ഞല്ലേ മരണമുള്ളൂ, ജീവിതം കഴിഞ്ഞിട്ടല്ലേ മരണത്തിലോട്ട് കടക്കേണ്ടതുള്ളൂ. മണ്ണിന്റെ മുകളിൽ ജീവിച്ചവനല്ലേ മണ്ണിന്റെ അടിയിലേക്ക് യാത്ര പോവുകയുള്ളൂ. ഇതാണ് നമ്മുടെയൊക്കെ ചിന്തയെങ്കിൽ അല്ലാഹു അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ ആദ്യം
ആദ്യം പറഞ്ഞത് മരണത്തെ കുറിച്ചാ. അല്ലതേ ഖലഖൽ മൗത, അവനാണ് മരണത്തെ സൃഷ്ടിച്ചു വിട്ടവന്. സഹോദര, ഇതിന്റെ അർത്ഥം ഏതെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം തുടങ്ങുന്നത് മരണത്തോടുകൂടിയാ. ഈ ഭൗതികമായ ജീവിതത്തിന് 60 70 വയസ്സുള്ള ജീവിതത്തെ അല്ലാഹുവിന്റെ ഖുർആൻ ഒരു ജീവിതമായി പരിഗണിച്ചിട്ടേയില്ല. അല്ലാഹു ദുനിയാവിനെ കുറിച്ച് പറഞ്ഞിട്ടേയില്ല. അല്ലാഹു പറഞ്ഞത് അവനാണ് മരണത്തെ സൃഷ്ടിച്ചത്, അവനാണ് മരണശേഷമുള്ള ജീവിതത്തെ സൃഷ്ടിച്ചത്. അപ്പോൾ യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാ. ഈ ദുനിയാവിലെ ജീവിതത്തെ അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടേയില്ല. ഈ ദുനിയാവിലെ ജീവിതം ഒരു ജീവിതമേ അല്ല എന്നതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഖുർആൻ പറയാതിരുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതല്ലേ ശരി? ഈ ദുനിയാവിലെ ജീവിതം ഒരിക്കലും ഒരു ജീവിതമല്ലല്ലോ. ജീവിതമാണെങ്കിൽ ആഗ്രഹിച്ചതെല്ലാം കയ്യിൽ കിട്ടണ്ടേ? മോഹിച്ചതെല്ലാം കൈവെള്ളയിൽ കിട്ടണ്ടേ? ചോദിച്ചതൊക്കെ നമ്മുടെ കൈവെള്ളയിൽ കിട്ടണ്ടേ? അല്ലാഹുവേ അല്ലാഹുവേ, എങ്ങനെയാണ് പെങ്ങളെ ഈ ജീവിതം ജീവിതമാവുക? എനിക്ക് ആഗ്രഹിച്ചതൊന്നും തന്നില്ലല്ലോ റബ്ബേ. നല്ല മക്കളെ ആഗ്രഹിച്ചു തന്നില്ലല്ലോ റബ്ബേ. നല്ല ഭർത്താവിനെ ആഗ്രഹിച്ചു കിട്ടിയില്ലല്ലോ റബ്ബേ. നല്ലൊരു വീട് കൊതിച്ചു കിട്ടിയില്ലല്ലോ അല്ലാ. നല്ലൊരു ഭാര്യയെ കൊതിച്ചു കിട്ടിയില്ലല്ലോ റബ്ബേ. എന്റെ മനസ്സിൽ എത്രയോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പേറി ജീവിക്കുമ്പോ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചതൊക്കെ കിട്ടാത്ത ജീവിതം ജീവിതമാണോ? നിരാശയോടെ കാരേട്ട് പള്ളിയുടെ പള്ളിക്കാട്ടിലും മണ്ണിട്ട് മൂടുമ്പോ നടക്കാത്ത ആഗ്രഹങ്ങളും പേറി നടന്നവന്റെ ജീവിതം എങ്ങനെയാ? അങ്ങനെ വെച്ച് നോക്കുമ്പോ ഏറ്റവും നല്ല ജീവിതം മരണശേഷമുള്ള ജീവിതമാ. കാരണം സ്വർഗ ജീവിതത്തെ കുറിച്ച് അല്ലാഹു പറഞ്ഞത് വലക്കും ഫീഹാ മാ തസ്തഹീ അൻഫുസുകും. ആ സ്വർഗത്തിൽ നീ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചതല്ല നിനക്ക് കിട്ടുമത്രേ. വലക്കും ഫീഹാ മാ തദഊ, നീ ദുആ ചെയ്തതും പ്രാർത്ഥിച്ചതുമൊക്കെ അല്ലാഹു തരുമത്രേ. എന്റെ പ്രിയപ്പെട്ട സഹോദര, എന്റെ പ്രിയപ്പെട്ട സഹോദരി, അല്ലാഹു സ്വർഗത്തെ കുറിച്ച് പറഞ്ഞത് ആഗ്രഹിച്ചതെല്ലാം നമ്മുടെ കൈവെള്ളയിൽ കിട്ടുന്ന, മോഹിച്ചതെല്ലാം നമ്മുടെ മുമ്പിലെത്തുന്ന, ഒരു തുള്ളി വിയർപ്പ് പോലും ഇല്ലാതെ ഏതൊക്കെയാണോ നീ ആഗ്രഹിച്ചത് അതെല്ലാം നമുക്ക് കിട്ടുന്ന, സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഗ്രാൻഡ് ഹയാത്ത് പോലെയുള്ള 7-സ്റ്റാർ ഹോട്ടലിൽ കിടക്കണമെന്നൊരു കാരേട്ടുകാരൻ കൂലിപ്പണിക്കാരൻ ആഗ്രഹിച്ചാൽ അവന്റെ ആഗ്രഹം നടക്കുമോ? മലയാളത്തിന് അഭിമാനമായ, മലയാളികളുടെ അഭിമാനമായ എം എ യൂസുഫ് അലി സാഹിബിന്റെ ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഗ്രാൻഡ് ഹയാത്തിലെ കിടക്കണമെന്നൊരു കൂലിപ്പണിക്കാരൻ വിചാരിച്ചാല് ആഗ്രഹിച്ചാല് നടക്കുമോ? പക്ഷേ അല്ലാഹു പറയുകയാ, നാളെ സ്വർഗത്തിൽ വന്നാൽ ഏത് പാവപ്പെട്ടവനും അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയാ. ജന്നാത്തിന് തജരീമിന് തഹത്തിഹല്ലനഹ, പച്ച പരവതാനി വിരിച്ച പുൽമേടുകളുടെ താഴ്ഭാഗത്തുകൂടി സുന്ദരി പെണ്ണിന്റെ കാലിൽ കിടക്കുന്ന വെള്ളി കൊലുസു പോലെ തടം തല്ലി ആ തൊടുകുന്ന കൊച്ചരുവികൾ ഇങ്ങനെ തടം തല്ലി ആ തൊടുകുമ്പോ ആ പച്ച പരവതാനി വിരിച്ച പുൽമേടുകളുടെ മുകൾ ഭാഗത്ത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇട്ടികകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒമസാകിന തൈബാ, സുന്ദരമായ ഭവനം നിനക്ക് ഞാൻ ആഗ്രഹിച്ചത് നൽകാ. സഹോദര, സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇട്ടികകൾ പാകിയ വീട്ടിൽ കിടന്നിറങ്ങാൻ കഴിയുന്നതെവിടെയാ? ആ വീട് കിട്ടണമെങ്കിൽ സ്വർഗത്തിലല്ലേ ആഗ്രഹം നടക്കൂ? അതിലുള്ള മണ്ണും ചരലും ഈസ്കും ജൗഹറ, പിന്നെന്ത് പറയാനാ ഹബീബേ ഉള്ളറ. ആ സ്വർഗത്തിന്റെ വീടിന്റെ മുറ്റത്ത് വിരിച്ചിട്ടിരിക്കുന്നത് മരതകരത്നങ്ങളാ. മരതകരത്നങ്ങൾ മുറ്റത്ത് പാകൊരു വീട്ടിൽ കിടക്കണമെന്ന് ഭൂമിലോകത്ത് ആഗ്രഹിച്ചാൽ നടക്കുവോ? പക്ഷേ നടക്കുന്ന ഒരു ലോകമുണ്ട്. ആ ജീവിതമാണ് സ്വർഗത്തിന്റെ ജീവിതമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ആ വീട്ടിലാണ് പറക്കും ശരീരതിലുണ്ട് കാറെടുക്കണ്ട, നീ കരുതിയാൽ മതി പായുമേ പറയണ്ട,
കയറിയിരുന്നാൽ നിന്നെയും കൊണ്ട് പാറി നടക്കുന്ന കട്ടില വീട്ടിലുണ്ടെന്ന് പറയുമ്പോ ആഗ്രഹിച്ചതെല്ലാം കൈവെള്ളയിൽ കിട്ടുന്ന ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതമാണ് ഇന്നൽ ആഖിറതു കറാർ. ആ ജീവിതമാണ് പരലോകത്തിന്റെ ജീവിതം. ഈ ഭൗതികമായ ജീവിതത്തെ അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ട് തന്നെയില്ല. അല്ലാഹുവും പ്രവാചകനും ഒരു ജീവിതമാണെന്ന് പരിഗണിക്കാതെ ഈ മണ്ണിന്റെ മുകളിലുള്ള ജീവിതത്തിനു വേണ്ടിയാണ് അമ്മ മകനെ കൊന്നുകുടിച്ചു മൂടിയത്, മകനമ്മയെ കൊന്നുകുടിച്ചു മൂടിയത്, ഭർത്താവ് ഭാര്യയെ വഞ്ചിച്ചത്, ഭാര്യ ഭർത്താവിനെ ചതിച്ചത്, കൂടപ്പറപ്പുകളെ സഹോദരനെ കുടിച്ചു മൂടിയത്, സ്വത്ത് തരകത്തിന്റെ പേരില് പള്ളയിലേക്ക് പിച്ചാത്തിപ്പിടി കുത്തിക്കയറ്റിയത്, നന്ദ് പ്രസവിച്ച അമ്മയെ വൃദ്ധസദനത്തിലേക്ക് വലിച്ചെറിഞ്ഞത്, നടുറോഡിൽ കിടക്കുന്ന നാടോടി പെണ്ണിനെ മലത്തിക്കടത്തി മാനഭംഗം ചെയ്ത് വിറക് കൊള്ളി പോലെ വലിച്ചെറിഞ്ഞത്, എല്ലാം ഒരു നിമിഷത്തെ ഈ ഭൗതിക ലോകത്തിന്റെ സുഖാസ്വാദനത്തിനായിരുന്നല്ലോ. ഒരു ജീവിതമാണെന്ന് അല്ലാഹു തന്നെ പരിഗണിക്കാത്തൊരു ജീവിതത്തിന് വേണ്ടിയാണ് അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ പുറകിൽ നിന്ന് പോയി കഴുത്തിൽ മുണ്ടിട്ട് മുറുകി അമ്മ മലന്നു വീടുമ്പോ മലന്നു വീടുന്ന അമ്മയുടെ നെഞ്ചിൽ കാൽമുട്ട് ചവിട്ടി വെച്ച് അമ്മയുടെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കുമ്പോ അവസാന ശ്വാസം പിടയുന്ന അമ്മ മകന്റെ മുഖത്തു നോക്കി വിളിച്ചത് പൊന്നുമോനെ എന്നാവില്ലേ. അമ്മയുടെ കഴുത്തിൽ ഷാള് കൊണ്ട് മുറുക്കി ശ്വാസം പിടഞ്ഞ അമ്മയെ സ്വയം കുടിച്ച കുടിയിൽ കത്തിക്കരിച്ച് ചാമ്പലാക്കുന്ന മകന്റെ മുമ്പിൽ സഹോദരാ എവിടെയാണ് അവൻ കാലുകുട്ട് കാലുകൊണ്ട് മുട്ടി നിന്നത്? ഉമ്മാന്റെ അമ്മിഞ്ഞ പാലിന്റെ കുജകുംഭങ്ങളുടെ ഇടയിൽ ഏത് നെഞ്ചിലാണോ കാല് ചവിട്ടി വെച്ചത് അവിടെ നിന്നാണ് അവൻ ജീവിതത്തെ ആദ്യത്തെ ഭക്ഷണം കഴിച്ചത്, അവിടെ നിന്നാണ് അവന്റെ ജീവിതത്തിന് അമ്മിഞ്ഞ പാല് നുകർന്നത്. അമ്മയുടെ കഴുത്തിൽ ഷാള് കെട്ടി മുറുക്കുമ്പോ മകനെ നീ അറിഞ്ഞിരുന്നുവോ നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഊഞ്ഞാല് അതായിരുന്നുവെന്ന്? ഞാൻ എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഊഞ്ഞാല് കെട്ടിയത് തൊടിയിലെ മാവിൻ കുമ്പിലല്ല, അതെന്റെ ഉമ്മാന്റെ കഴുത്തില് പരിപരുത്ത ഈ കൊച്ചു കഴുത്തില് ഈ കൈവിരലുകൾ കൊണ്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മാന്റെ കഴുത്തിലാണ് ആദ്യത്തെ ഊഞ്ഞാല് കെട്ടിയിരുന്ന പെടുക്കാണ്. പൊന്നുമോനെ ലഹരി നിന്നെ ബാധിക്കുന്നില്ല എങ്കിൽ, ലഹരി നിന്നെ സമ്മതിക്കുന്നില്ലെങ്കിൽ അല്ലാഹുവിന്റെ ഖുർആൻ ഒരു ജീവിതമാണെന്ന് പരിഗണിക്കാത്ത ഭൂമിക്ക് വേണ്ടിയാണ് ഈ മണ്ണിന് വേണ്ടിയാണ് അമ്മ മകനെ കൊന്നത്, മകനമ്മയെ കൊന്നത്, കൂടപ്പറപ്പിനെ കൂട്ടുകൂടി കത്തിച്ചെരിഞ്ഞത്, നാടോടി പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞത്, എല്ലാം ഈ ലോകത്തിന്റെ നൈമിഷികമായ സുഖത്തിനു വേണ്ടി. ഈ ദുനിയാവിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞതേറെന്നറിയോ? എവിടെയെങ്കിലും അപ്പ ചോദിക്കും, ബാക്കവി ഈ ദുനിയാവിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞതെന്നറിയോ? വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതം നിങ്ങളെ ചതിക്കുന്ന ജീവിതമാണ്. ദുനിയാവിലെ ജീവിതത്തെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടേ ഇല്ല, അല്ല പറഞ്ഞിട്ടേ ഇല്ല. ഇതൊരു ജീവിതമല്ല, ഇതെന്ത് ജീവിതമായത്? യഥാർത്ഥ ജീവിതം ഏറ്റവും നല്ല ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാണ്. ഇനി ഖുർആനിൽ എവിടെയെങ്കിലും അല്ലാഹു ദുനിയാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? പറഞ്ഞത് വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് നിങ്ങളെ ചതിക്കുന്ന വസ്തുവാണ്, ഈ ജീവിതം നിങ്ങളെ ചതിക്കും, ഉറപ്പാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിർമ്മിച്ച നിർമ്മാതാവ് തന്നെ ഒരു പ്രോഡക്റ്റ് മോശമാണെന്ന് പറയാറില്ല, ഉണ്ടോ? നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? നിർമ്മിച്ച ആള് തന്നെ, ഡയറക്ടർ തന്നെ പറയാ, അല്ലെങ്കിൽ മാനുഫാക്ചറിങ് കമ്പനി തന്നെ പറയാണ്, ഒരു സാധനം ഉണ്ടാക്കി വിപണിയിൽ എത്തിച്ചിട്ട് നല്ല സുന്ദരമായ കവറിൽ പാക്ക് ചെയ്തിട്ട് അതിന് മുകളിൽ ഏതെങ്കിലും ഒരു നിർമ്മാതാവോ അല്ലെങ്കിൽ ആ കമ്പനി എഴുതി വെക്കുവോ ഈ സാധനം വളരെ മോശം എഴുതി വെക്കുവോ? അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ല. യഥാർത്ഥത്തിൽ ഒരു കമ്പനി പരസ്യം കൊടുക്കുന്നതിന് എന്തിനാ? സാധനം വിറ്റഴിയാനാണ്. അതിനാണല്ലോ പരസ്യം. ജുവല്ലറിയുടെ പരസ്യം എന്തിനാ? നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടത് ഞങ്ങൾ സ്വർണത്തിൽ ഒരുക്കുന്നു. ജുവല്ലറിയുടെ പരസ്യം എന്തിനാണ്? ആ സാധനം വിറ്റുപോവാനാണ്. ടിവിയില് പരസ്യം കാണും, ഗംഗാജലത്തിൽ നിർമ്മിച്ച സോപ്പ്. ഏത് കമ്പനിയും അവരുടെ പ്രോഡക്റ്റ് ഏറ്റവും നല്ലതാണെന്നേ പറയും. അങ്ങനെയല്ലേ?
എന്തിട്ട് മനുഷ്യന്മാരുടെ പടച്ചോനെ നിങ്ങൾ മിണ്ടായിരിക്കണേ പൊന്നു ഹബീബി നിങ്ങൾ അങ്ങനെയല്ലേ. അല്ലാഹു അക്ബർ. ഏത് സാധനവും നിർമ്മിച്ച നിർമ്മാതാവ് അത് മോശമാന്ന് പറയേയില്ല, അങ്ങനെ ഒരു സാധ്യതയില്ല. നിങ്ങൾ പരസ്യങ്ങൾ, പരസ്യം എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമായ നുണപ്രചരണം എന്നാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞത്. പരസ്യം എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ പിൻബലമുള്ള നുണപ്രചരണം. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ അഭിപ്രായമാണ് പരസ്യം എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമായ നുണപ്രചരണം, നിയമത്തിന്റെ പിൻബലമുണ്ട് നുണ പറയണം. നിങ്ങൾ പണ്ട് കേട്ടിട്ടില്ലേ ഗംഗാജലത്തിൽ നിർമ്മിച്ച സോപ്പ് ഈ പൊട്ടി പെണ്ണുങ്ങളൊക്കെ മേടിച്ച് എത്ര തേച്ചെന്നറിയോ? ഗംഗാജലത്തിൽ സോപ്പ് നിർമ്മിച്ചു എന്ന് തന്നെ വെള്ളം ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റുമോ? സോപ്പിന് വെള്ളം ചേർന്നാ പിന്നെ അഴുകി പോവുക, അലിഞ്ഞു പോവില്ലേ? ഈ പെണ്ണുങ്ങളൊക്കെ പരസ്യം കേട്ടിട്ട് ഏഴാഴ്ച കൊണ്ട് മുഖത്തില് ഈ കുത്തു മാറും. ഈ കുത്തു മാറാൻ വേണ്ടി വാങ്ങിച്ചു തേച്ചിട്ട് ജീവിതം കുത്തുവാളം എടുത്തല്ലാതെ ആ സാധനം ഇതേവരെ വെളുത്തിട്ടില്ല. ഏത് സാധനവും പരസ്യമെന്ന് പറയുന്നത് നിയമാനുസൃതമായ നുണപ്രചരണമാണ്. വെറുതെ ആളുകൾ വാങ്ങിക്കാൻ സച്ചിൻ ടെണ്ടുൽക്കർ ഒരു ഓവറിൽ 4 6 പുറത്തിട്ട് പറയാ ബൂസ്റ്റ് ഇസ് ദ സീക്രട്ട് ഓഫ് മൈ എനർജി. എന്റെ ശരീരത്തിന് ഇത്രയും കായിക ബലം കിട്ടിയത് അമ്മ രാവിലെ ഒരു സ്പൂണ് ബൂസ്റ്റ് തള്ളിക്കയറ്റിക്കൊണ്ടാണ്. എടി പൊട്ടിപ്പെണ്ണ്, ഈ 1 കിലോ ബൂസ്റ്റിലുള്ള മുഴുവൻ വിറ്റമിനും ഒരു ചക്കക്കുരുവിന്റെ ഉള്ളിലുണ്ട്. നമ്മുടെ സാധാ കൂടച്ചക്കയുടെ കുരു ഉണ്ടല്ലോ, ആ കൂടച്ചക്കയുടെ ഒരു കുരുവിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ 1 കിലോ ബൂസ്റ്റിൽ അടങ്ങിയിട്ടില്ല. പഴയ കാലത്ത് ചക്കക്കുരു അതിന്റെ പുറകിലൊരു ഒരു ഒരു ബ്രൗൺ കളറിലുള്ള ഒരു തൊലിയുണ്ട്. ആ തൊലിയോടുകൂടി ഉണക്കി പൊടിച്ചാൽ ആ ഒരു ചക്കക്കുരുവിൽ കിട്ടുന്ന വൈറ്റമിൻ 1 കിലോ ബൂസ്റ്റിലില്ല. നമ്മൾ ചോദിച്ചു നോക്കും. എന്നിട്ട് നമ്മൾ പിള്ളേരെ വായി അണ്ണാക്കിലോട്ട് കയറ്റി തള്ളുകയാണ്. പരസ്യം എന്ന് പറഞ്ഞാൽ ഒരാളും അയാൾ നിർമ്മിച്ചൊരു സാധനം മോശമാന്ന് പറയൂല. ഉദാഹരണത്തിന് ഞാൻ ഈ ഒരു തൊപ്പി വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി തൊപ്പിക്കാരന്റെ അടുക്കുക. ആ തൊപ്പിക്കാരൻ അയാൾ അയാളുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് വാചാലമായിട്ട് പറയും. എന്നോട് പറഞ്ഞു നല്ല തൊപ്പിയാണ്, 54 ഇഞ്ചാണ് ബാക്കവി, നിങ്ങളുടെ തലയ്ക്ക് കറക്റ്റാണ്. പിന്നെ ഇത് മെയ്ഡ് ഇൻ ബംഗ്ലാദേശാണ്, ചൈനയുടെ തൊപ്പിയല്ല, വളരെ സുന്ദരമായ തൊപ്പിയാണ്. ഏറ്റവും പ്രശസ്തമായ അലിഫ് ക്യാപ്പാണിത്, ഇതൊരിക്കലും കറുത്തു പോവില്ല. രണ്ടാമത് ഇത് വാതിനൊക്കെ വെച്ചാൽ നല്ല മൊഞ്ചാണ്. അയാൾ വാചാലമായി ഈ തൊപ്പി എന്നെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ വേണ്ടി അയാൾ വാചാലമായി സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇത് വളരെ നല്ല തൊപ്പിയാണ്, നിങ്ങൾക്കൊക്കെ പ്രസംഗിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ലതുമാണ്. മാത്രമല്ല പ്രസംഗിക്കുന്ന ആളുകൾക്ക് ചൂട് വരുമ്പോൾ പോകാൻ വേണ്ടി ഇടയ്ക്ക് ചില ഹോളുകൾ കൂടി ഇട്ടിട്ടുണ്ട്. അയാൾ പറച്ചിൽ കേട്ടവർക്ക് ഈ തൊപ്പി എനിക്ക് വേണ്ടി മാത്രമല്ല ഉണ്ടാക്കിയതാണ്, അമ്മാതിരിവരിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ ഹോളുകൾ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വെളിയിൽ ചൂടൊക്കെ വെളിയിലോട്ട് പോകും. ഇനി അത്യാവശ്യം മഴക്കാലത്ത് പാടത്ത് മീൻ കയറിയാൽ അതും പിടിക്കാം. ഇതിനകത്ത് വലിയ എന്ന അയാള് വളരെ വാചാലമായി ഈ തൊപ്പിയെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്നു. എന്തുകൊണ്ട്? അയാളുടെ പ്രൊഡക്റ്റ് നല്ലതാണെന്ന് ലോകത്ത് ഏത് നിർമ്മാതാവും പറയൂ. എന്നാ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളീൻ, നിർമ്മിച്ച നിർമ്മാതാവ് തന്നെ ഇത് മോശമാണ്, ഇത് വാങ്ങിക്കരുത്, ഇതിന്റെ അടുത്ത് പോലും പോകരുത് എന്ന് പറഞ്ഞ ഒരേ ഒരു പ്രൊഡക്റ്റ് ഈ ദുനിയാവിലുള്ളൂ. അതേതാത് പൊറോട്ട അമ്മാതിരി. അതിപ്പോ ലോകത്ത് ആരെങ്കിലും മോശമാന്ന് പറഞ്ഞു പൊറോട്ട പൊറോട്ട മോശം അല്ലെന്ന് ഇപ്പൊ ആള് പറയാം, നല്ല ആഹാരം എന്നാ പറയാം. ചില ആളുകൾ ഒന്ന് കഴിക്കരുത്, ചിലർ വന്ന് പൊറോട്ട കഴിക്കണം. എനിക്ക് എന്റെ ആ ഒരു വൈരുദ്ധ്യാത്മകമായ സമീപനാണ് എന്താന്ന് എനിക്കറിയില്ല. പൊറോട്ട കഴിക്കാന്ന് ചില കഴിക്കാൻ പാടില്ല, എന്തോ ആകട്ടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പൊറോട്ടയും കല്യാണവും ഒരേപോലെയാണ്. രണ്ടും കഴിക്കുന്നത് ദോഷമാണെന്ന് ആളുകൾ പറഞ്ഞാലും കണ്ടറിയാതെ കഴിച്ചു. അത് രണ്ടും ഒരേപോലെയാണ്. പൊറോട്ട കഴിച്ച ആളുകൾ പറയും കടിക്കല്ലേ വയറിന് കേടാൻ, കല്യാണം കഴിച്ച ആളുകൾ പറയും കടിക്കല്ലേ ഇത് അത്ര സുഖകരമുള്ള ഏർപ്പാടല്ല, എന്നാലും കണ്ടറിയാതെ കഴിച്ചു പോവുകയും ചെയ്യും. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ നിർമ്മിച്ച നിർമ്മാതാവ് തന്നെ മോശമാണെന്ന് പറഞ്ഞ ഒരേ ഒരു പ്രൊഡക്റ്റ് ഈ ദുനിയാവിലുള്ളത് മറ്റൊന്നുമല്ല. ഈ അഖില ലോക ബ്രഹ്മാണ്ട ഘടാകത്തിന്റെയും അതിന്റെ അനുഗ്രഹങ്ങളെയും സിട്ടിച്ചു വച്ച അല്ലാഹു സുബ്ഹാനഹു വതആല പറയാ വമൽ ഹയാത്തു ദുനിയാ
ഞാൻ സൃഷ്ടിച്ച ഈ ദുനിയാവ് തന്നെ നിങ്ങളെ ചതിക്കുന്ന വസ്തുവാണെന്ന് അല്ലാഹുവിന്റെ നിർമ്മാതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മോട് പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത് അല്ലാഹു തന്നെ മോശമാണെന്ന് പറഞ്ഞ ഭൗതികമായ ജീവിതത്തിന് പുറകെ നടന്ന് നമ്മുടെ ജീവിതത്തെ പടാക്കി കളയരുത്. ഒരിക്കലും അവസാനിക്കാത്ത ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹിച്ചതെല്ലാം അല്ലാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ സ്വർഗലോകത്തിന് വേണ്ടി നമ്മുടെ ജീവിതം മാറ്റിവെക്കണേ. കാരണം ഈ ദുനിയാവ് നിങ്ങളെ ചതിക്കുന്നതാണ്, ജീവിതമാണ് നമ്മളെ ചതിച്ചിട്ടുള്ളത്. ഇതേവരെ ജീവിതമേ നമ്മളെ ചതിച്ചിട്ടുള്ളൂ, മരണം ഇന്നേ വരെ നമ്മളെ ചതിച്ചിട്ടില്ല. എന്നെ ചതിച്ചത് എന്റെ ജീവിതമാണ്, നമ്മളെ ചതിച്ചത് മരണമല്ല, നമ്മളെ ചതിച്ചത് ജീവിതമാണ്. ഒന്നൊന്ന് അനങ്ങിയിരിക്കേണ്ട മൻ സഹോദരങ്ങളെ, ഇതെന്തായത് ബജറ്റ് അവതരിപ്പിച്ച മന്ത്രിസഭ മാതിരി 200 കോടി വകയിരുത്തി, വകയില്ല, ഇരുത്തിയതുമില്ല, കിട്ടിയില്ല, കണ്ടതുമില്ല. ആ പറയണ സമയത്ത് അന്താളിച്ച് കേട്ടത് തന്നെ. നിങ്ങളോ, നിങ്ങൾക്കൊരു ഉസാറില്ലാത്ത എന്താ, ഒരു ഉഷാറിയത്ത് വേണ്ടേ? അള്ളാഹു സ്വീകരിക്കട്ടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു 100-ലധികം വീടുകളുള്ള ഒരു ചെറിയ താരതമ്യേന നമ്മുടെ പരിസര പ്രദേശങ്ങൾ വെച്ച് നോക്കുമ്പോ താരതമ്യേന ഒരു ചെറിയ ജമാഅത്താണ് കാര്യമായി. പക്ഷേ അവിടെ ഒരു മതപ്രഭാഷണത്തിന് ഇത്രത്തോളം ആളുകൾ എത്തുക എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ പണ്ടൊരു 10 വർഷമായിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ആ പള്ളി, ഈ പള്ളി മുകളിൽ ഇരുന്നപ്പോൾ, അത് അവിടെ തന്നെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഈ പള്ളി മുകളിൽ ഇല്ല, സിദ്റത്തുൽ മുന്തഹ ഇരുന്ന ഒരു സമയമുണ്ടല്ലോ അവിടെ. ആ സമയത്ത് ഞാൻ അവിടെ ഒരിക്കൽ പ്രസംഗിച്ചു, 10 വർഷം മുമ്പാണെന്നാണ് എന്റെ ഓർമ്മ. അതിൽ നിന്ന് കാര്യട്ട് ജമാഅത്ത് വളരെ വിശാലമായിരിക്കും. ഒരു വലിയ ചടുതലതയും ഒരു പുതിയ മുഖവും ഒരു പുതിയ ഭാവവും ഒക്കെ വന്നിരിക്കും. അള്ളാഹു തന്നെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. 1000 വീടുള്ളടത്ത് പോയാൽ 100 പേരൊക്കെ ഉണ്ടാവില്ല. 100 വീടുള്ളടത്ത് 1000 പേര് വന്നാൽ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അള്ളാഹു തന്നെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീം പറയുന്ന കാര്യത്തിൽ വലിയ പുറകിലാണ് തന്നെ ആള്. അതെന്താന്ന് എനിക്കറിയില്ല. ആമീം പറയുന്ന കാര്യത്തിൽ വളരെ പുറകിലാണ്. അള്ളാഹുദിനെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആമീം പറഞ്ഞാലേ ഉള്ളു, വല്ലതും കിട്ടുള്ളൂ. എന്റെ പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാതെ എന്ത് കേട്ടാലും ഇങ്ങനെ ഇരുന്നാലും കിട്ടൂല. ആമീം പറയണം, പടച്ചവനെ തരണേ എന്ന് പറയണം. യഥാർത്ഥത്തിൽ നമ്മളെ ചതിച്ചത് ജീവിതമാണ്. മരണം ചതിച്ചിട്ടുണ്ടോ? മരണം എങ്ങനെയാ ചതിക്കുക? എന്നെ ചതിച്ചത് എന്റെ ജീവിതമാണ്, എന്നെ ചതിച്ചതെന്റെ ജീവിതമാണ്, എന്നെ ചതിച്ചത് എന്റെ ഭാര്യയാണ്, എന്നെ ചതിച്ചത് എന്റെ ഭർത്താവാണ്. മരണം എന്നെ ചതിച്ചിട്ടില്ല, എന്നെ ചതിച്ചത് എന്റെ ഭാര്യയായിരുന്നല്ലോ, എന്നെ ചതിച്ചത് എന്റെ ഭർത്താവായിരുന്നല്ലോ, എന്നെ ചതിയിൽപ്പെടുത്തിയത് എന്നെ ചതിച്ച് വഞ്ചിച്ചു കളഞ്ഞത് ഞാൻ ആറ്റുനൂറ്റ് വളർത്തിയ എന്റെ പൊന്നുമക്കളായിരുന്നല്ലോ, എന്നെ ചതിച്ചത് ജീവിതമാണല്ലാഹുവേ. പ്രവാസ ലോകത്ത് ശരീരത്തിന് മുഴുവനും ആരോഗ്യം നഷ്ടപ്പെട്ട് വളർത്തിയ പൊന്നുമകളാണ്. 17-ാമത്തെ വയസ്സിൽ ഇന്നലെ കണ്ട് ചിരിച്ചു കാണിച്ച ചെറുപ്പക്കാരന്റെ കൂടെ കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി ഇറങ്ങിപ്പോയത് അല്ലാഹുവേ അല്ലാഹുവേ, എന്നെ ചതിച്ചത് ഞാൻ ആറ്റുനോട്ട് വളർത്തിയ എന്റെ പൊന്നുമോളായിരുന്നല്ലോ, എന്നെ ചതിച്ചത് എന്റെ ഭാര്യയായിരുന്നല്ലോ, എന്നെ ചതിച്ചത് എന്റെ ഭർത്താവായിരുന്നല്ലോ. മരണം നമ്മളെ സതിക്കില്ല സഹോദരാ. അല്ലാഹുവേ മരണമേ, ദുനിയാവിലെ കൂട്ടുകാരാ, നീയാണ് എന്നെ ചതിച്ചു കളഞ്ഞത്. വരാമെന്ന് പറഞ്ഞ സമയത്ത് നീ വന്നില്ലല്ലോ. കൃത്യമായി കാത്തിരുന്നിട്ടും നീ എന്നെ വരാറെ ചതിച്ചല്ലോ കൂട്ടുകാരാ. പക്ഷേ മരണമേ മരണമേ മരണമേ, നീ എന്നെ ചതിച്ചില്ലല്ലോ. വരാമെന്ന് പറഞ്ഞ കൃത്യ സമയത്ത് തന്നെ നീ വന്നുവല്ലോ. വരാമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ മരണമേ എന്റെ അടുക്കലേക്ക് നീ മാടി വിളിച്ചു വന്നുവല്ലോ. എപ്പോഴാണ് വരുന്നതെന്ന് ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് സഹോദരി, മരണം
ഒരിക്കലും ചതിക്കുകയില്ല. എപ്പോഴാണോ വരാൻ തീരുമാനിച്ചത് തടയാനാളുമില്ല. നിങ്ങൾക്കറിയുമോ എന്നെനിക്കറിയില്ല, പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭുട്ടോ റാവൽപിണ്ടിയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി വാഹനത്തിൽ വന്നിറങ്ങുമ്പോ പതിനായിരക്കണക്കിന് അനുയായികള് അന്ന് അറിയപ്പെട്ട ഏറ്റവും സുന്ദരിയായ പ്രധാനമന്ത്രിയാണ് ബേനസീർ ഭുട്ടോ. അനുയായികൾ കാത്തിരുന്നിട്ട് ഹർഷാരവം മുടക്കുമ്പോ പതിനായിരക്കണക്കിന് അനുയായികളുടെ ജിജ്ഞാസയുടെ മുഖത്തിന്റെ നടുവിലേക്ക് റാവൽപിണ്ടിയിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ ഇറങ്ങിയ ബേനസീർ ഭുട്ടോ അവര് മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള 3 മിനിറ്റ് അവരെന്ത് ചെയ്യുകയായിരുന്നുവെന്ന് ഇന്നും വീഡിയോയിലുണ്ട്. അവരതിനുശേഷം 3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചാവേറാക്രമണത്തിൽ പൊട്ടിത്തെറിച്ചത്. സഹോദരാ, മരിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്റെ കയ്യിലെടുക്കുന്ന വാനിറ്റി ബാഗിൽ നിന്ന് ബ്യൂട്ടി കിറ്റ് എടുത്ത് തന്റെ മുഖത്ത് പൗഡർ തൂകി തന്റെ കണ്ണിന് മുഴുവനും വരച്ചു വെച്ച് കണ്ണാടിയിൽ നോക്കിയിട്ട് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ബേനസീറിന്റെ വീഡിയോ ഇപ്പോഴും ലഭ്യമാ. ആ കണ്ണാടിയിൽ നോക്കി കൺമഷി വരക്കുമ്പോ, കണ്ണാടിയിൽ നോക്കി പൗഡർ ഇടുമ്പോ, ചുണ്ടിൽ ലിപ്സ്റ്റിക് രേക്കുമ്പോ ഈ ബേനസീർ അറിഞ്ഞില്ലല്ലോ അടുത്ത 2 നിമിഷം കഴിയുമ്പോ ചിതറി തെറിക്കാനുള്ള മാംസ കഷണങ്ങളാണെന്ന്, ഇനി ഈ കണ്ണാടിയിൽ തന്നെ മുഖം തെളിഞ്ഞു വരില്ലെന്ന്, ഇനി ഞാൻ മണ്ണിന്റെ അടിയിലേക്ക് പോകുമെന്ന് റാവൽപിണ്ടിയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അഭിസംബോധന ചെയ്യാൻ വെളിയിലോട്ടിറങ്ങുമ്പോ അനുയായികൾ മുട്ടി ചുരുട്ടിയിട്ട് വിളിച്ചു പറഞ്ഞത് ബേനസീർ അമർ രഹോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ദീർഘനാൾ വാഴട്ടെ, ഞങ്ങളുടെ നേതാവ് ദീർഘനാൾ വാഴട്ടെ. ആയിരക്കണക്കിന് അനുയായികൾ നേതാവിനെ ദീർഘായുസു നേരുമ്പോ 1 നിമിഷം കൊണ്ട് റാവൽപിണ്ടിയിലെ പൊതുയോഗത്തിലെ ചിതറിത്തെറിച്ച് മാംസ കഷണങ്ങളായി ബേനസീർ തിരിച്ചു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള പടിയിറക്കമാണത്. 15 മിനിറ്റ് തനിക്ക് സംസാരിക്കാനുള്ളത് പേപ്പറിൽ എഴുതി വെച്ചിട്ടാണ്. ഇന്ത്യയുടെ ഉരുക്ക് പ്രസിഡന്റായിരുന്ന ആ മഹാമനുഷ്യൻ ഡയസിലേക്ക് പ്രസംഗിക്കാമെന്നത് 15 മിനിറ്റ് പ്രസംഗിക്കാനുള്ളത് എഴുതി വെച്ച ആ മനുഷ്യന് 10 മിനിറ്റ് പോലും പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പ്രസംഗിച്ചു നിന്ന് പ്രസംഗപീഠത്തിൽ നിന്ന് കുഴഞ്ഞു താഴോട്ട് വീഴുമ്പോ അയാള് പോലും അറിഞ്ഞില്ലല്ലോ ഈ പ്രസംഗിക്കാൻ എഴുതിയത് വായിച്ചു തീരാനുള്ള സമയം നമുക്ക് കിട്ടുകയില്ലെന്ന്. അതുകൊണ്ട് സഹോദര സഹോദരി, ഹലക്കൽ ചികിത്സിച്ച ഡോക്ടറും മരിച്ചു, വൽമുദാവാ ചികിത്സിക്കപ്പെട്ട രോഗിയും മരിച്ചുപോയി. അല്ലതേ ജലബദ്ധവാ, ഈ ഡോക്ടർക്ക് മരുന്ന് കൊണ്ടുവരാമെന്ന മെഡിക്കൽ റിപ്പ് വന്നവടയില് മരിച്ചുപോയി. വബാഹു, മരുന്ന് വിട്ട ഫാർമസിക്കാരനെയും മരണം കൊണ്ടുപോയി. വൽമുസ്തരി, അത് വാങ്ങിക്കാൻ വന്ന കൂട്ടിരിപ്പുകാരനെയും മരണം കൊത്തിക്കൊണ്ടുപോയി. ഇനി ആരാണ് മരിക്കാനുള്ളത് പറയ് നിങ്ങൾ, ഇനി ആരാണ് മരിക്കേണ്ടത്? എല്ലാം മണ്ണിന്റെ അടിയിൽ പോയി, ഒന്നും മണ്ണിന്റെ മുകളിലില്ല. എല്ലാരെയും പോക്കറ്റി ഉണ്ട് 4 ഗുളിക, ഒരാളെ കയ്യില് 2 ഗുളിക. എന്താ ഹാർട്ടിന് പ്രശ്നമുണ്ട്, ഡോക്ടർ ഗുളിക കയ്യില് കരുതണമെന്നാ പറഞ്ഞിരിക്കണത്. എന്തേലും പ്രശ്നം ഉണ്ടായാൽ അപ്പോ എടുത്ത് നാവിന്റെ അടി വെക്കണം. ഇല്ലേ അങ്ങനത്തെ ഗുളികകളില്ലേ? അങ്ങനത്തെ ഗുളികകൾ ഇതെന്ത് മനുഷ്യന്മാർ, ഇതിനിപ്പൊ ഗൂഗിളിൽ നോക്കണ, ഇതിനിപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക, എന്തിട്ട് മനുഷ്യന്മാരെ പടച്ചോനേത്. ഡോക്ടർ 2 ഗുളിക കയ്യില് തന്നിരിക്ക, എന്തിന്? അറ്റാക്ക് വന്നാൽ, കാല് കുഴഞ്ഞാൽ, കൈ കുഴഞ്ഞാൽ, പ്രഷർ കൂടിയാൽ, പ്രഷർ കുറഞ്ഞാൽ, ഷുഗർ കൂടിയാൽ, ഷുഗർ കുറഞ്ഞാൽ, അപ്പൊ കയ്യില് വെച്ചേക്കണം. ആവശ്യം വന്ന എടുത്തു തിന്നോണം, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. പച്ചപ്പൊട്ട നിങ്ങളല്ലാട്ടെ എന്നെ, നിങ്ങളല്ല എനിക്ക് ജീവനോട് പോകണ്ടേ. ഈ പച്ചപ്പൊട്ടാന്നൊക്കെ പറഞ്ഞ എന്നെയാണ്, 1 വരളേ നിങ്ങളുടെ നേരെ ഉള്ളൂ, 4 വരള എന്റെ നേരെയാണ്. അതുകൊണ്ട് നിങ്ങളല്ല, ആ ഇയാള് വന്നിട്ട് നമ്മളെ പൊട്ടാന്നാ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
റമലാം വരികയാണ്, മനസ്സിന്റെ ചിന്തകൾ നന്നാക്കണം. അതിനാണ് വെറുതെ വാരിക്കോരി പറയാനല്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. സഹോദരാ, ഒരു മരുന്ന് കൊണ്ട് ഒരാൾക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് മെഡിക്കൽ സ്റ്റോറുകാരനല്ലേ? അവന്റെ കയ്യെത്തുന്ന ദൂരത്ത് അലമാരയിൽ ഏതൊക്കെ മരുന്നുകളാണ് നിരത്തി വെച്ചിട്ടുള്ളത്? ക്യാൻസറിനുള്ളത്, ഹൃദ്രോഗത്തിനുള്ളത്, എല്ലാ മരുന്നുകളും അലമാരയിൽ കയ്യെത്തുന്ന ദൂരത്തിൽ ഇരിക്കുമ്പോഴാണ് മെഡിക്കൽ സ്റ്റോറുകാരൻ മെഡിക്കൽ സ്റ്റോറിന്റെ ഉള്ളിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് പിടഞ്ഞു വീണ് മരിച്ചു പോയത്. അപ്പൊ പിന്നെ മരുന്നിന് രക്ഷയുണ്ടോ? ഹലകൽ മുദാവി വൽ മുദാവാ വല്ലദി ജലബദ്ധവാഹു വൽ മുഷ്തരി. ഏത് സമയത്തും മരിക്കുമെന്ന് ഉറപ്പായിരിക്കേ, ഒരേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതേവരെ പറഞ്ഞ തത്വചിന്തകൾക്കപ്പുറം തൊട്ടടുത്ത് അവസാനിക്കുന്ന യാത്രയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ജീവിക്കുന്നിടത്തോളം കാലം മനോഹരമായി ജീവിക്കുക. അല്ല, യഥാർത്ഥത്തിൽ നല്ലതല്ലേ? അടുത്ത ദിവസം മരിക്കുമെന്ന് ഉറപ്പുണ്ട്, അധിക കാലമില്ല, ഏത് സമയത്തും മരണം വരുമെന്ന് ഉറപ്പാണ്. എന്നാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? പടച്ചോനെ നാളത്തെ ഉദയം കാണൂല, എന്നാ ഇന്നത്തെ ദിവസം നന്നായിട്ട് ജീവിക്ക. തീരുമാനിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പരമാവധി ജീവിക്കുന്നിടത്തോളം കാലം മനോഹരമായി ജീവിക്കും, അത് നമുക്ക് കഴിയും. അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മൾ പരിവപ്പെടുത്തും. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലകൾ കഴിഞ്ഞുപോയി, ഇനി തിരിച്ചു വരൂല. നാളകൾ നമുക്ക് ഉറപ്പില്ല നാളെ കൊണ്ടുവന്ന്, പക്ഷെ ഇന്ന് ഇപ്പം ഇത് നമുക്ക് മാത്രം സ്വന്തമാണ്. ഇന്നലകൾ തിരിച്ചു വരൂല, നാളകൾ ഉറപ്പില്ല, പക്ഷെ ഇന്ന് ഇത് നമ്മുടേതാണ്. അപ്പൊ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാണ്. എന്ത് വേണം എന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാണ്. അതുകൊണ്ട് ജീവിക്കുന്നിടത്തോളം കാലം മനോഹരമായി ജീവിക്കുക. ഭാര്യയുടെ കൂടെ, മക്കളുടെ കൂടെ, ഭർത്താവിന്റെ കൂടെ, അയൽപക്കക്കാരുടെ കൂടെ നാം ജീവിക്കുന്ന ഒരു കൊച്ചു ലോകമുണ്ട്. ആ കൊച്ചു ലോകത്തിൽ വളരെ സന്തോഷത്തോടെ, വളരെ സ്നേഹത്തോടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ മനോഹരമായി ജീവിക്കുക. അവസാനം മരിച്ചിട്ട് വീടിന്റെ ഉമ്മറപ്പടിയിൽ കിടത്തുമ്പോ നമ്മുടെ മുഖത്ത് മറച്ചിരിക്കുന്ന വെള്ളത്തുണി നോക്കിയിട്ട് ആളുകൾ, കാരേച്ചുള്ള ആളുകൾ പറയണം, എത്ര നല്ല ആളായിരുന്നു അയാൾ, എത്ര നല്ലവനായിരുന്നു അയാൾ, ഇതേവരെ ചിരിച്ചുകൊണ്ടല്ലാതെ മുഖം കണ്ടിട്ടില്ല. എല്ലാവരോടും സ്നേഹം, ഭാര്യയോട്, മക്കളോട്, ഉമ്മയോട്, അയൽപക്കക്കാരോട് എത്ര നല്ലവനായിരുന്നു എന്ന് ഒരു ചേതനയെട്ട് വീടിന്റെ പൂമുഖപ്പടിയിൽ മലർന്നു കിടക്കുമ്പോ നമ്മുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്നവർ നമ്മളെ കുറിച്ച് അങ്ങനെ പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മരിച്ചു എന്നറിയുമ്പോ വന്ന് കണ്ടിട്ട് പടച്ചോനെ എത്ര നല്ല പെണ്ണായിരുന്നു അവൾ, ഭർത്താവിനോട്, ഉമ്മയോട്, വാപ്പയോട്, അയൽപക്കക്കാരോട്, കൂട്ടുകാരിയോട് ഇത്ര സ്നേഹത്തോടെ പെരുമാറിയ ഒരു പെണ്ണ് ഈ കാര്യത്തിൽ വേറെ ഇല്ലെന്ന് നമ്മൾ അനക്കമില്ലാതെ വർത്തമാനം പറയാൻ കഴിയാതെ കിടക്കുമ്പോ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയിപ്പിക്കണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. മരിച്ചു കിടക്കുമ്പോ ആളുകൾ പറയണം, പടച്ചോനെ ഓ ആ മുസീബത്ത് ഒഴിവായി അള്ളാഹുവേ എന്ന് പറയരുത്. അവൻ മരിച്ചു കിടക്കുമ്പോ പറയരുത്, പടച്ചോനെ ഉണ്ടായിരുന്ന ഒരു കാരമുള്ളതാ പോയി, ആകെ ഉണ്ടായിരുന്ന ഒരു അബൂജഹൽ അവനാണ്, അതാ പോയി എന്ന് നമ്മളെ കുറിച്ച് പറയരുത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരിക്കുന്ന സമയത്ത് നിന്നെ കുറിച്ച് നിന്റെ അടുക്കൽ നിന്ന്, നിന്റെ കൂടെ ജീവിച്ച ആളുകൾ നിന്നെ കുറിച്ച് എന്തു പറയുന്നു, അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നെ കുറിച്ചുള്ള തീരുമാനം. മരിച്ചു കഴിയുമ്പോ ആളുകൾ പറയാണ്, ആ പാവപ്പെട്ട മനുഷ്യൻ എത്ര നല്ലവനായിരുന്നു എന്ന് നിന്റെ അയൽവക്കാര് പറഞ്ഞാൽ അള്ളാഹുടെ അടുക്കൽ നീ നല്ലവനാണ്. പടച്ചോനവൻ എന്തോ ഒരു മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുടെ അടുക്കൽ നീ മോശം. നമ്മൾ പറയണ പിന്നെ എന്നെ കൊണ്ട്, എനിക്കിപ്പോ നാട്ടുകാരെ കൊണ്ട് പറയപ്പെട്ട കാര്യമൊന്നുമില്ല, എനിക്ക് എന്നെ അള്ളാഹിനെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി. അള്ളാഹിനെ കൊണ്ട് പറയിപ്പിക്കണം, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം. ചില ആളുകൾ വലിയ വീരവാദമാണ്, എനിക്കിപ്പോ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് എന്റെ അള്ളാഹിനെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി. അള്ളാഹ് പറയണമെങ്കിൽ നാട്ടുകാർ പറയണം, വലിയ വീരവാദമാണ്. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ.